നമസ്കാരം സുഹൃത്തുക്കളെ, ഇൻഫോടെക് മീഡിയയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് പട്ടികളെ കുറിച്ചാണ്. പെറ്റ് ഡോഗ്സിനെ കുറിച്ച്. പട്ടിവർഗത്തിൽപ്പെട്ട ഫാമുകളിലും വീട്ടുകളിലും വളർത്താൻ പറ്റിയ ഏറ്റവും നല്ലതും ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ടുള്ളൊരു പട്ടിയെക്കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പം വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞങ്ങളിവിടെ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഓരോ ബ്രീഡിനെ കുറിച്ചും വ്യക്തമായ പഠനങ്ങൾക്ക് ശേഷം ആണ് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. ഈ വീഡിയോയുടെ ഇൻഫർമേഷൻ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഡാഷ്ഹണ്ടിനെ കുറിച്ചാണ്. കാണാൻ കുള്ളനാണെങ്കിലും ഏറ്റവും നല്ലൊരു വാച്ച് ഡോഗും അതോടൊപ്പം തന്നെ ഒരു പെറ്റ് ഡോഗുമാണ് ഡാഷ്ഹണ്ട്. ജർമ്മനിലാണ് സ്വദേശം. ജർമ്മനിൽ നിറയെ ഫാമുകളുണ്ട്. ഫാമുകളിൽ ഏറ്റവും വലിയ ശല്യക്കാരായ പൂച്ച, പാമ്പ്, എലി, മുയൽ എന്നീ വർഗ്ഗങ്ങളെ തുരന്ന് ഓടിക്കാൻ വേണ്ടി ബ്രീഡ് ചെയ്തൊരു ഇനമാണ് ഡാഷ്ഹണ്ട് അഥവാ ഡാഷ്. ഡാഷ് എന്ന പട്ടിവർഗത്തിന് ലോകത്ത് ഇത്ര തന്നെ പ്രശസ്തി ഉണ്ടാവാൻ അതിൻ്റെ പ്രധാന കാരണം അതിൻ്റെ സൈസാണ്, രൂപം. കുള്ളനുമാണ്, സുന്ദരനുമാണ്. സൈസ് കുറഞ്ഞ പട്ടികളായതിനാൽ കുട്ടികൾക്കും സ്ത്രീകൾക്കും അതോടൊപ്പം പ്രായം ചെന്നവർക്കും ഇതിനെ ഈസിയായി കൈകാര്യം ചെയ്യാൻ പറ്റുന്നു. ഡാഷ് ഒരു വാച്ച് ഡോഗും അതിനോടൊപ്പം തന്നെ ഒരു പെറ്റ് ഡോഗും കൂടിയാണ്. നമ്മുടെ വീട്ടിലെ നല്ലൊരു വാച്ച് ഡോഗിൻ്റെ ഡ്യൂട്ടിയും അതേപോലെ നമ്മുടെ കുട്ടികളോടും നമ്മുടെ വീട്ടുകാരോടും വളരെ ഫ്രണ്ട്ലി ആയിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരിനം പട്ടിയാണ് ഡാഷ്. ഈ ഇനത്തിൽപ്പെട്ട പട്ടികൾക്ക് മെയിൻ്റനൻസ് വളരെ കുറവാണ്. നമ്മുടെ വീട്ടിലുള്ള എന്താഹാരവും നമുക്കിതിനെ ഫീഡ് ചെയ്യാം. പ്രത്യേകിച്ച് ഡോഗ് ഫുഡ് കൊടുക്കണമെന്നും നിർബന്ധമൊന്നുമില്ല. പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക, 1 വയസ്സ് കഴിഞ്ഞുള്ള പട്ടികൾക്ക് 2 നേരം ആഹാരം നൽകുന്നതാണ് അതിൻ്റെ ആരോഗ്യത്തിന് നല്ലത്. കൂട്ടത്തിൽ ഉപ്പ് അവോയ്ഡ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത്രയും കൂടെ നല്ലത്. ഈ പട്ടികളെ വളർത്തുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വൃത്തിയുള്ള കൂടുകൾ. വൃത്തിയുള്ള കൂടുകളിൽ തന്നെ ഈ പട്ടികളെ വളർത്തണം. ഇതിന് പൊതുവേ വരുന്നൊരു അസുഖമാണ് സ്കിൻ ഡിസീസുകൾ. വീക്ക്ലി ഒരിക്കൽ തീർച്ചയായും ഈ പട്ടിയെ ഗ്രൂം ചെയ്തിരിക്കണം, വൃത്തിയായി കുളിപ്പിച്ചിരിക്കണം. എങ്കിൽ ഈ അസുഖം ഈ പട്ടികൾക്ക് വരികയില്ല. അതുമാത്രമല്ല, പൊതുവേ അത്ര വലിയ അസുഖങ്ങളൊന്നും വരുന്ന ഒരിനത്തിൽപ്പെട്ട പട്ടികളല്ല. പ്രോപ്പറായിട്ട് വാക്സിനും കാര്യങ്ങളൊക്കെ എടുക്കുന്ന പട്ടികളാണെങ്കിൽ 12 മുതൽ 13 വർഷം വരെ ആരോഗ്യവാനായി ജീവിച്ചിരിക്കും. നമ്മളെ ഒരു ഫാമിൽ ഒരു വാച്ച് ഡോഗിനെ സെലക്ട് ചെയ്യുമ്പോൾ ഡാഷിനെ സെലക്ട് ചെയ്യാൻ ഞങ്ങൾ തീർച്ചയായും റെക്കമെൻഡ് ചെയ്യും. അതിന് കുറച്ച് കാരണങ്ങളുണ്ട്. ആദ്യ കാരണം ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ടുകാർ, ഇതിൻ്റെ ബ്രീഡിനൊരു പ്രത്യേകത ഉണ്ട്. പാമ്പ് അതോടൊപ്പം പൂച്ച, എലി എന്നിവരെ തുരത്തി ഓടിക്കാൻ ഈ ബ്രീഡിനൊരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ട്. മറ്റു പട്ടികൾ പാമ്പുകളുടെ മുന്നിൽ നിന്ന് അറ്റാക്ക് ചെയ്യുമ്പോൾ ഇത് പുറയിൽ നിന്നാണ് അറ്റാക്ക് ചെയ്യുന്നത്. അത് തന്നെ ഈ ബ്രീഡിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുമാത്രമല്ല, ഈ പട്ടികൾ നമ്മുടെ ഫാമിലുള്ള മൃഗങ്ങളെ ഒരിക്കലും അറ്റാക്ക് ചെയ്യില്ല. അതുകൂടാതെ ഈ പട്ടികളുടെ കുരയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ സൗണ്ടിലല്ല. അപ്പം നമ്മളൊരു കോഴി ഫാം നടത്തുവാണെങ്കിൽ ഭയങ്കരമായ സൗണ്ടിൽ ഒരു പട്ടി കുരയ്ക്കുവാണ്, അത് നമ്മുടെ കോഴികളിലെ മുട്ടയിടുന്ന അളവിനെ ബാധിക്കും. കാരണം കോഴികളായാലും മറ്റു മൃഗങ്ങളായാലും ഇത്രയും ഭയാനകമായ രീതിയിൽ പട്ടി കുരയ്ക്കുമ്പോൾ അത് പേടിക്കും. അത് പ്രത്യേകിച്ച് കോഴികളെ നല്ല രീതിയിൽ ബാധിക്കും. ഡാഷിനെ നമ്മളുടെ ഫാമിലോ വീട്ടിലോ വളർത്തുമ്പോൾ വെളിയിൽ നിന്ന് നമ്മുടെ കുടുംബത്തിൽപ്പെടാത്ത ഒരാൾ വീട്ടിലേക്ക് വരുവാണ്, അല്ലെങ്കിൽ ഒരു മൃഗമോ കടന്നു വരുവാണെങ്കിൽ തീർച്ചയായും ഇത് പെട്ടെന്ന് തന്നെ സെൻസ് ചെയ്തിട്ട് അലേർട്ടായി കുരച്ച് നമ്മളെ അലേർട്ട് ചെയ്യും. എന്നിരുന്നാൽ ഈ കുരയെന്ന് പറഞ്ഞാൽ വളരെ ഭയാനകമായ രീതിയിലല്ല. അതുകൊണ്ട് തന്നെ ഈ പട്ടി വളരെ ഒരു ഫ്രണ്ട്ലി പട്ടിയാണ്. നമുക്ക് ഹാൻഡിൽ ചെയ്യാനും നമുക്ക് ഇണക്കി വളർത്താനും വളരെ ഫ്രണ്ട്ലി ആയ ഒരു ബ്രീഡായി മാറുന്നു ഡാഷ്. വളരെ ചെറിയ പൈസയ്ക്ക് നമ്മുടെ വീട്ടിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലേക്കോ ഒരു പെറ്റ് ഡോഗിനെയോ വാച്ച് ഡോഗിനെയോ മേടിക്കാൻ നിങ്ങൾക്ക് തീരുമാനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രീഡാണ് ഡാഷ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങൾക്ക് നൽകിയ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു, നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. തുടർന്നും സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. തുടർന്നും ഇതേപോലുള്ള ഇൻഫർമേഷൻ നിറഞ്ഞൊരു വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ ഇൻഫോടെക് സൈനിങ് ഓഫ്.